എന്തും നേരിടാനുള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ കീഴടങ്ങാൻ തയ്യാറായി ഒരു ലോകം തന്നെ നമുക്ക് മുന്നിലുണ്ടാകും. എന്തൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യേണ്ടി വന്നാലും ഞാനെൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരും എന്നുള്ള ഉറച്ച തീരുമാനം എടുക്കുന്ന സമയം മുതൽ വിജയം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. യോഗമില്ലെന്ന് കരുതി മാറി നിൽക്കുന്നവരെയല്ല, നേടിയെടുക്കണം എന്ന് കരുതി മുന്നോട്ട് കുതിക്കുന്നവരെയാണ് ലോകത്ത് ഇന്നേ വരെ നേടിയിട്ടുള്ളൂ. മറ്റുള്ളവർ എന്ത് കരുതും എന്ന് വിചാരിച്ച് ജീവിക്കാതെ നമ്മൾ നമ്മളായി തന്നെ ജീവിക്കുക. ഓരോ വേദനകളും നമുക്ക് സമ്മാനിക്കുന്നത് സങ്കടങ്ങൾ മാത്രമല്ല, മുന്നോട്ട് ജീവിക്കാനുള്ള തിരിച്ചറിവും കൂടിയാണ്. നമ്മുടെ അനുഭവങ്ങളെ പാഠങ്ങളാക്കുക, കാരണം അവയൊക്കെ പിന്നീട് ജീവിത പരീക്ഷണങ്ങളെ ഉത്തരങ്ങളാണ്. ഒരു മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി മരക്കൊമ്പ് പൊട്ടി വീഴുന്നതിന് ഭയപ്പെടാറില്ല. കാരണം പക്ഷിക്ക് മരക്കൊമ്പിനേക്കാൾ തൻ്റെ ചിറകിന് വിശ്വാസമുണ്ട്. വീഴ്ചയിൽ തളർന്നു പോകാതെ, പരിഹാസങ്ങളിൽ പകച്ചു നിൽക്കാതെ കാത്തിരിക്കാമെങ്കിൽ തീർച്ചയായും നമുക്കൊരു ദിവസമുണ്ടാകും. വിജയിക്കാൻ നമ്മളെ എടുക്കുന്ന തീരുമാനത്തിന് കരുത്തും ഊർജവും ഉണ്ടെങ്കിൽ പരാജയം ഒരിക്കലും നമ്മെ പിന്തള്ളപ്പെടുകയില്ല.